ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. സോ ഇന്നത്തെ ഈ വീഡിയോ വന്നിട്ട് ഫ്രിഡ്ജ് ക്ലീനിങ് ആൻഡ് ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ എങ്ങനെ ചെയ്യുന്നപ്പോൾ ഞാൻ കാണിക്കുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാ തിങ്സും ഫ്രിഡ്ജിന് എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാം ലൈക്ക് ഗ്ലാസ്സസിന്ന് പിന്നെ ഇത് സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ് എല്ലാം നീറ്റായിട്ട് വാഷ് ചെയ്യുന്ന സോപ്പ് ഇട്ടിട്ട്. ഇത് തോനെ ഇമ്പോർട്ടൻറ്റ് എന്തെന്ന് പറഞ്ഞാൽ തോനെ കൂളിംഗ് ആയിട്ടുള്ള സ്ഥലത്തിൽ തന്നെ ഇങ്ങനെ ജേംസ് വൈറസ് ഒക്കെ ഉണ്ടാവുന്നു. എക്സ്പെഷ്യലി ഇത് കൊറോണ ടൈം വന്നിട്ട് നമ്മുടെ ഫുഡ് കഴിക്കുന്ന ഫുഡ് ഒക്കെ എവിടെ സ്റ്റോറേജ് ചെയ്യണോ അവിടെയൊക്കെ നന്നായിട്ട് നീറ്റായിട്ട് വെക്കുന്നത് തോനെ ഇമ്പോർട്ടൻറ്റ്. സോ എല്ലാ കണ്ടെയ്നേഴ്സും എല്ലാ സ്റ്റാൻഡ്സും ഒക്കെ ഫുള്ളും വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുൾ ഡ്രൈ ആക്കിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ വെക്കുന്നത്. സോ എല്ലാ ടവലിൽ പിന്നെ ന്യൂസ് പേപ്പറിൽ എല്ലാം വൈപ്പ് ചെയ്ത് കഴിഞ്ഞു. വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏതൊക്കെ ഇമ്പോർട്ടൻറ്റ് തിങ്സ് ഏതൊക്കെ നന്നായിട്ടുണ്ട് അതൊക്കെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കാൻ പോണിപ്പോൾ. സോ ഇതാ ഫ്രിഡ്ജൊക്കെ ഫുൾ എൻ്റെ ഹസ്ബൻഡ് തുടച്ച് തന്നു. ഈ ഹെൽപ്പ് മീ എ ലോട്ട്. സോ ഇവിടെയൊക്കെ സ്റ്റാൻഡ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതൊക്കെ കമ്പാർട്ട്മെൻറ്റ്സൊക്കെ വെച്ചിട്ടുണ്ട്, സ്റ്റാൻഡ്സൊക്കെ. ഇവിടെ ലണ്ടനിൽ വന്നിട്ട് ഇങ്ങനെ ഷെൽഫിൻ്റെ ഉള്ളിൽ തന്നെ അറ്റാച്ച് ആയിട്ടുണ്ടാവും ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ. സോ വൺ ബൈ വൺ ആയിട്ട് എല്ലാ ബോട്ടിൽസിനും വൈപ്പ് ചെയ്തിട്ട് ഉള്ളിൽ വെക്കുന്ന ചിന്നൊന്നും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമുക്ക് തോന്നാൻ. സോ എല്ലാ ബോട്ടിൽസും നന്നായിട്ട് വൈപ്പ് ചെയ്തിട്ട് വെക്കുന്ന തോന്നെ ഇമ്പോർട്ടൻറ്റ് എന്ന് പറഞ്ഞാൽ അതിലും ഉണ്ടാവും ജംസ് ഒക്കെ. സോ ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് എല്ലാ കണ്ടെയ്നേഴ്സും വൈപ്പ് ചെയ്യുന്നത് ഫ്രീക്വൻ്റ് ആയിട്ട്. സോ ഫ്രിഡ്ജൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇതാ ഇവിടെ ഡോർ സൈഡിൽ. സോ ഇവിടെ മേലെ കാണിച്ചു തരാം. ഇവിടെ മേലെ വന്നിട്ട് സ്വീറ്റ്, ഫ്രോൺസ്, ബട്ടർ, ഓലീവ്സ്, ചോക്ലേറ്റ്സ്, എക്സ്ട്രാ മയോണീസ് അതൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ സെക്കൻഡിൽ വന്നിട്ട് കൊക്കനട്ട്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഡ്ലി ദോശ മാവ് ഞങ്ങൾ തന്നെ ഹാട്ടിയത് വീട്ടിൽ. ಇದು ಈ ಬಾಕ್ಸಲು ಈ ವೆಸಲ್ಲು ಇಡ್ಲಿ ದೋಸೆ ಮಾವನೆ. ഇവിടെ വന്നിട്ട് എഗ്സ്, കൊറിയാൻഡർ ലീഫ് ഈ ബോക്സിൽ. ഇത് ലെമൺ, പിന്നെ കോക്കനട്ട് പീസസ്, മിൻറ്റ് ലീഫ്. പിന്നെ ഈ ബോക്സിൽ വന്നിട്ട് ചില്ലി, ഗ്രീൻ ചില്ലി. ഇവിടെ ടീക്ക് വേണ്ടി ഇത് ജിഞ്ചർ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വെക്കും, വേഗം ആക്സസിബിൾ ആയിട്ടുണ്ടാവും പറഞ്ഞിട്ട്. ഇവിടെ ഇതിൽ വന്നിട്ട് ഈ ട്രെയിൽ ടൊമാറ്റോസ് വെച്ചിട്ടുണ്ട്. ഇവിടെ ലാസ്റ്റ് കമ്പാർട്ട്മെൻറ്റിൽ വന്നിട്ട് ഹോൾ വെജിറ്റബിൾസ്, ബീട്രൂട്ട്, ക്യാരറ്റ്, എന്താ പറയുന്നത്, ക്യാബേജ്, കോളിഫ്ലവർ, ബീൻസ്, ക്യൂക്കുംബർ എല്ലാം വെച്ചിട്ടുണ്ടാവും. സോ ഇവിടെ മേലെ വന്നിട്ട് ചോക്ലേറ്റ്സ് അഗെയിൻ ആൻഡ് കർഡ് ഐറ്റംസ്. ഇവിടെ ന്യൂട്ടെല്ല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിക്കൽ എല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ മിൽക്ക് ക്യാൻ, സോസ് ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. സോ ഇത് വന്നിട്ട് ബോഷ് എൻ്റെ ഫ്രിഡ്ജ്, ഡബിൾ ഡോർ ഫ്രിഡ്ജ്. ഇവിടെ UK വന്നിട്ട് ഇങ്ങനെ കബോർഡിൽ ഇങ്ങനെ ക്യാബിനറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഫിക്സ് ആയിട്ട് ആക്കിയിട്ടുണ്ടാവും ഇവിടെ നോർമലി. ഇവിടെ ഫ്രീസർ, ഇതിൽ വന്നിട്ട് എല്ലാ ഫ്രോസൺ ഐറ്റം ഉണ്ട്. സോ എൻ്റെ ഫേസിൻ്റെ മാസ്ക്, ഫേസിൻ്റെ ഇതൊക്കെ. പിന്നെ ഇത് വന്നിട്ട് എല്ലാ ഫ്രോസൺ ഓണിയൻ റിങ്സ്, വെജ് റോൾ, ഗ്രീൻ പീസ് ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് വന്നിട്ട് കടല, പിന്നെ സ്വീറ്റ് കോൺ, ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ഫ്രോസൺ ഐറ്റം. ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. സോ ഇങ്ങനെ തന്നെ ജസ്റ്റ് സിമ്പിളായിട്ട് ഫ്രിഡ്ജിനൊക്കെ അറേഞ്ച് ചെയ്യുന്നത്.
സോ ഫ്രിഡ്ജ് ക്ലീനിങ് ആൻഡ് ഓർഗനൈസേഷൻ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും പറഞ്ഞിട്ട് വിചാരിക്കുന്നു. എങ്ങനെ സിമ്പിളായിട്ട് മിനിമം ഐറ്റംസ് എങ്ങനെ അറേഞ്ച് ചെയ്യുന്നത് പറഞ്ഞിട്ട് ഈ വീഡിയോ കാണിച്ചിട്ടുണ്ട് ഞാൻ. ഹോപ്പ് യു all liked the video and please do subscribe to my channel for more videos. Bye bye, take care.